ആർട്ട് കഫേ. കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ. कसम आज गमगी है हम भी जा आज मेरे सनम शामे गम की कसम. മൃദുലമായ സ്വരം കൊണ്ടും അന്യാദൃശമായ ആലാപന പാടവം കൊണ്ടും സംഗീതാസ്വാദകരെ വിസ്മയിപ്പിച്ച പ്രതിഭ തലത് മെഹമൂദ്. ചലച്ചിത്ര ഗാനരംഗത്ത് സമാനതകളില്ലാത്ത ശബ്ദത്തിനുടമയായ തലത് മെഹമൂദിനെ കുറിച്ച് ചിത്രീകരണം. പ്രണയപാരവശ്യത്തിന്റെയും വിരഹവിഷാദത്തിന്റെയും സൂക്ഷ്മ വ്യതിയാനങ്ങളെ തന്റെ കാൽപ്പനികവും സ്നിഗ്ധവുമായ സ്വരം കൊണ്ടും ഭാവപൂർണമായ ആലാപനം കൊണ്ടും അലങ്കൃതമായ ഗാനങ്ങൾ കൊണ്ട് നമ്മുടെ കാതോരമെത്തി അനുഭവിപ്പിച്ച കലാകാരൻ. നടനായും ചലച്ചിത്ര പിന്നണി ഗായകനായും ഗസലുകളുടെ രാജാവായുമൊക്കെ ആരാധക മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ തലത് മെഹമൂദ്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ 1924 ഫെബ്രുവരി 24 ജനനം. ബാല്യത്തിൽ തന്നെ സംഗീതത്തിൽ അസാമാന്യ താൽപര്യമുണ്ടായിരുന്ന തലത് കുറച്ചുകാലം മാരസ് മ്യൂസിക് കോളേജിൽ SCR ഭട്ടിൽ നിന്നും സംഗീതം അഭ്യസിച്ചു. 1930 കാലമായിരുന്നു അത്. 1939 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ സംഗീത ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത് ലക്നൌവിലെ ആകാശവാണിയിൽ നിന്നാണ്. മിർസ ഗാലിബ്, ദാഗ്, മീർ, ജിഗർ മൊറാദാബാദി തുടങ്ങിയവരുടെ ഗസലുകൾ ആലപിച്ചുകൊണ്ടായിരുന്നു അത്. മറ്റു ഗായകരിൽ നിന്നും വ്യത്യസ്തമായ അദ്ദേഹത്തിന്റെ സ്വരവും ആലാപന ശൈലിയും അന്നേ ശ്രദ്ധിക്കപ്പെട്ടു. 1941 കൊൽക്കത്തയിലെത്തിയ തലത്തിന്റെ ആദ്യ റെക്കോർഡ് തപൻ കുമാർ എന്ന പേരിൽ HMV പുറത്തിറക്കുകയും ചെയ്തു. ഒരു നിശ്ചയവുമില്ല ഒന്നിനും എന്നതുപോലെ താളബദ്ധമല്ലാത്ത ദിനങ്ങളിൽ ഞാൻ എന്തിൽ നിന്ന് എന്താകുമെന്നറിഞ്ഞിരുന്നില്ല. അതേക്കുറിച്ചൊന്നും സൂചന പോലും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ പോകുന്നു ആ വരികൾ. സബ് ദിൻ ഏക് സമാൻ നഹി, सब दिन एक समान नहीं था, सब दिन एक समान नहीं था, बन जाऊंगा क्या से क्या मैं, बन जाऊंगा क्या से क्या मैं, इसका तो कुछ ध्यान नहीं था, सब दिन एक समान नहीं था. HMVക്ക് വേണ്ടിയുള്ള ആ ആദ്യ ഗാനത്തിന്റെ വരികൾ പിന്നീട് ചരിത്രമായി. ഒരു ഗസൽ ചക്രവർത്തിയുടെ ചരിത്രം തുടങ്ങുന്നതിങ്ങനെയാണ്. उसने मुझको था अपनाया, बना मैं उसकी जीवन छाया, बना मैं उसकी जीवन छाया, मेरा गुलशन हरा भरा था, मेरा गुलशन हरा भरा था. അഭിനയത്തിൽ അതീവ തൽപരനായിരുന്ന തലത് കരിയറിൽ 13ഓളം ചിത്രങ്ങളിൽ അഭിനയിക്കുകയുണ്ടായി. കൊൽക്കത്തയിലുള്ളപ്പോൾ തന്നെ അഭിനയിച്ച 3 ചിത്രങ്ങൾ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. രാജാലക്ഷ്മി, തും ഓർ മേ, സമാപ്തി എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. ആയിരത്തി 1944 തസ്വീർ തെരി ദിൽ മെരാ ബെഹലാന സക്കേഗി എന്ന ഉറുദു ഗാനം പുറത്തിറങ്ങുന്നത്. അതുല്യമായ ജനപ്രീതി നേടിയ ആ ഗാനം
ഇന്നും ചലച്ചിത്രേതര ഗാനങ്ങളിൽ ഹിറ്റായി തുടരുന്നു. ഈ ഗാനം അദ്ദേഹത്തിന് രാജ്യവ്യാപകമായ പ്രശസ്തി നേടിക്കൊടുത്തു. ഫയാസ് ഹാഷ്മിയുടെ വരികൾ, സംഗീതം കമൽ ദാസ് ഗുപ്ത. तस्वीर तेरी दिल मेरा बहला न सकेगी, ये तेरी तरह मुझे तो शर्मा न सकेगी. तस्वीर तेरी दिल मेरा बहला न सकेगी. 1949 അദ്ദേഹം ഇന്ത്യയുടെ ഹോളിവുഡ് എന്നറിയപ്പെട്ട മുംബൈയിലെത്തി. പ്രമുഖ സംഗീത സംവിധായകനായ അനിൽ ബിശ്വാസുമായുള്ള കണ്ടുമുട്ടൽ നിർണായകമായി. പിന്നീട് ബോളിവുഡ് സാക്ഷ്യം നിന്നത് ഗാനരംഗത്തെ ഒരു ഇതിഹാസ പിറവിക്കായിരുന്നു. जगा ले चल जहाँ कोई न हो, दिल मुझे ऐसी जगा ले चल जहाँ कोई न हो, अपना कराया मेहरबाना मेहरबान कोई न हो. ചിത്രത്തിൽ നായകവേഷത്തിൽ ചുണ്ടുകളനക്കിയത് മഹാനായ നടൻ ദിലീപ് കുമാർ. തുടർന്നങ്ങോട്ട് ഒരപൂർവ സൗഹൃദത്തിന്റെയും അനശ്വരങ്ങളായ ഒട്ടേറെ ഗാനങ്ങളുടെയും തുടക്കം കുറിക്കുകയായിരുന്നു. ദിലീപ് കുമാർ തലത് സമാഗമം വലിയൊരു വഴിത്തിരിവായി മാറി. ഗസൽ എന്നാൽ തലത് എന്ന സമവാക്യത്തിന്റെ പൊരുൾ ആസ്വാദകർ ആ ആലാപനത്തിലൂടെ അനുഭവിച്ചറിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മൃദുവും മാധുര്യമുള്ളതും ഹൃദയഹാരിയുമായ ശബ്ദ സൗകുമാര്യം അദ്ദേഹത്തെ മറ്റു ഗായകരിൽ നിന്ന് വ്യത്യസ്തനാക്കി. ഗസലുകളുടെ രാജാവ് എന്ന ബഹുമതി ദശാബ്ദങ്ങളോളം തലത്തിനോടൊപ്പം നിലനിന്നു. ഈ സുന്ദര യുവഗായകനു വേണ്ടി ദിൽ യേ നാദാൻ എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കാൻ നിർമ്മാതാവും സംവിധായകനുമായ AR കർദാർ ഓൾ ഇന്ത്യ ബ്യൂട്ടി കോൺടെസ്റ്റ് വരെ സംഘടിപ്പിച്ചു. പിന്നീട് നൂതൻ, മാലാ സിൻഹ, സുരയ്യ, ശ്യാമ, നാദിറ തുടങ്ങിയ പ്രമുഖ നായികമാരോടൊപ്പം 13ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ച അദ്ദേഹം ആലാപനമാണ് തന്റെ തട്ടകമെന്ന് മനസ്സിലാക്കി തുടർന്ന് പൂർണ്ണമായും ആലാപനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ബോളിവുഡിലെ മുൻനിര സംഗീത സംവിധായകരുടെ നിരവധി ഗാനങ്ങൾ തലത് മെഹ്മൂദിന്റെ ആലാപനത്തിൽ ഹിറ്റുകളായി. ഇത് 1957 ദേഖ് കബീര റോയ എന്ന ചിത്രത്തിലേത്. प्यार का बाग लगाया था उजड़ने के लिए. 1961 സലിൽ ചൗധരിക്ക് വേണ്ടി ലതാജിയുടെ കൂടെ ആലപിച്ച ഛായ എന്ന ചിത്രത്തിലെ ഈ ഗാനം ഇന്നും സംഗീതപ്രേമികളുടെ പ്രിയ ഗാനമായി തുടരുന്നു. इतना न मुझसे तू प्यार बढ़ा कि मैं एक बादल आवारा, कैसे किसी का सहारा बनूं कि मैं खुद बेघर बेचारा. इसलिए तुझसे मैं प्यार करूं कि तू एक बादल आवारा, जन्म जन्म से हूँ साथ तेरे, है नाम मेरा जल की धारा. इतना न मुझसे तू प्यार बढ़ा कि मैं एक बादल आवारा, जन्म जन्म से हूँ साथ तेरे, है नाम मेरा जल की धारा. मुझे एक जगह आराम नहीं, रुक जाना मेरा काम नहीं. मुझे एक जगह आराम नहीं, रुक जाना मेरा काम नहीं. मेरा साथ कहाँ तक दोगी तुम, मैं देश विदेश का बंजारा.
इतना न मुझसे तू प्यार बढ़ा कि मैं एक बादल आवारा कैसे किसी का सहारा बनूं कि मैं खुद बेघर 1959 സുനിൽ ദത്ത് അഭിനയിച്ച ചിത്രം സുജാത. ടെലിഫോണിലൂടെ പ്രണയം പാടി പറയുന്ന കമിതാക്കൾ ജൽത്തെ ഹേ ജിസ്കേ ലിയേ. जलते हैं जिसके लिए तेरी आंखों के दिए ढूंढ लाया हूँ वही गीत मैं तेरे लिए. जलते हैं जिसके लिए जलते हैं जिसके लिए तेरी आंखों के दिए ढूंढ लाया हूँ वही गीत मैं तेरे लिए. जलते हैं जिसके लिए दर्द बन के जो मेरे दिल में रहा ढल न सका जादू बन के तेरी आंखों में रुका चल न सका. दर्द बन के जो मेरे दिल में रहा ढल न सका जादू बन के तेरी आंखों में रुका चल न सका. आज लाया हूँ वही गीत मैं तेरे लिए. जलते हैं जिसके लिए दिल में रख लेना इसे हाथों से ये छूटे न कहीं. गीत नाजुक है मेरा शीशे से भी टूटे न कहीं. दिल में रख लेना इसे हाथों से ये छूटे न कहीं. गीत नाजुक है मेरा शीशे से भी टूटे न कहीं. गुनगुनाऊंगा यही गीत मैं तेरे लिए. जलते हैं जिसके लिए जब तलक ना ये तेरे रस के भरे होठों से मिले यूं ही आवारा फिरेगा ये तेरी. റഫിയും തലത്തും മന്നാഡയും ഭൂപീന്ദറും ചേർന്ന് മറ്റൊരു ഗാനം. ചിത്രം ഹക്കീക്കത്ത്. हो के मजबूर मुझे उसने भुलाया होगा. हो के मजबूर मुझे उसने बुलाया होगा. जहर चुपके से दवा जान के खाया होगा. हो के मजबूर मुझे उसने बुलाया होगा. हो के मजबूर मुझे दिल में ऐसे भी कुछ अफसाने सुनाए होंगे. दिल में ऐसे भी कुछ अफसाने सुनाए होंगे. अश्क आँखों ने पिए और न बहाए होंगे.
बंद कमरे में जो खत मेरे जलाए होंगे, एक एक हर्फ जबी पर उभर आया होगा, होके मजबूर मुझे उसने बुलाया होगा, होके मजबूर मुझे. 60കളുടെ അവസാനം ഹിന്ദി ചലച്ചിത്ര ഗാനശാഖ അടിമുടി മാറ്റങ്ങൾക്ക് വിധേയമായി. ഗസലുകളും പ്രണയഗാനങ്ങളും ഉച്ചസ്ഥായിയിലേക്കും അർത്ഥശൂന്യമായ വരികളിലേക്കും വഴിമാറിയതിൽ വ്യഥിതനായ തലത് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തു നിന്നും സാവധാനം സ്വയം വഴിമാറി നടന്നു. പരമ്പരാഗത ഗസൽ ചലച്ചിത്രേതര ഗാനങ്ങളിലേക്ക് ഒരു പിന്മടക്കം. ഗായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇതിനോടകം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരുന്നു. കടലേ നീലക്കടലേ കടലേ നീലക്കടലേ നിന്നാത്മാവിലും നീറുന്ന ചിന്തകളുണ്ടോ, നീറുന്ന ചിന്തകളുണ്ടോ, കടലേ നീലക്കടലേ. ഒരു പെൺമണിയുടെ ഓർമ്മയിൽ മുഴുകി ഉറങ്ങാത്തരാവുകളുണ്ടോ, കടലേ നീലക്കടലേ. 1971 വോ ദിൻ യാദ് കരോ എന്ന ചിത്രത്തിൽ ലക്ഷ്മികാന്ത് പ്യാരേലാലിന്റെ സംഗീതത്തിലാണ് അദ്ദേഹം അവസാനമായി ഒരു ഹിന്ദി ചലച്ചിത്രത്തിൽ പിന്നണി ആലപിക്കുന്നത്. ആ ഗാനം ലതാ മങ്കേഷ്കറോടൊപ്പം. हमारे तुम्हारे प्यार पे खुदा की मेहरबानी. 1992 രാജ്യം അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിച്ചു. 2016 അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് സ്റ്റാമ്പ് പുറത്തിറക്കി. गीत नाजुक है मेरा शीशे से भी टूटे न कहीं. തലമുറകളോളം നിലനിൽക്കുന്ന അനേകം ഗാനങ്ങൾ തലത് മെഹ്മൂദ് സൃഷ്ടിച്ചു. സംഗീതമുള്ളിടത്തോളം കാലം, നല്ല സംഗീത ആസ്വാദകരുള്ളിടത്തോളം കാലം തലത് മെഹ്മൂദ് എന്ന ഗായകനും അദ്ദേഹത്തിന്റെ വെൽവെറ്റ് വോയിസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മൃദുസ്വരവും കാലാതീതമായ കലാനുഭൂതിയായി പടർന്നൊഴുകുമെന്ന് തീർച്ച. പ്രശസ്ത ഗായകൻ തലത് മെഹ്മൂദിനെ കുറിച്ചുള്ള ചിത്രീകരണം ഇവിടെ പൂർണ്ണമാകുന്നു. ആഖ്യാനം വിനീത സുമം. ആർട്ട് കഫേ. കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.